റോസ് ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് പപ്പായ എന്ന ഫ്രൂട്ടാണ്. പപ്പായ നമുക്ക് പഴമായിട്ടും ജ്യൂസായിട്ടും കറി വെച്ചൊക്കെ കഴിക്കാവുന്നതാണ്. വിവിധ രോഗങ്ങൾക്കുള്ള ഒരു ഔഷധം കൂടിയാണ് പപ്പായ. ഹൃദയരോഗങ്ങൾക്ക്, ക്യാൻസർ രോഗങ്ങൾക്കൊക്കെ നല്ലതാണ്. ഇതിലെ ഒട്ടനവധി പ്രോട്ടീൻ, ധാതു ലവണങ്ങൾ, ജീവകം എ, ജീവകം ബി ഇതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഈ പപ്പായ നമുക്ക് പ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് വളരെയധികം സഹായിക്കുന്നുണ്ട്. മുടിയുടെ വളർച്ചയ്ക്ക് ഈ പപ്പായ നല്ല ഒരു ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നമ്മളുടെ പല്ലിൻ്റെയും എല്ലിൻ്റെയും ബലം നൽകുന്നതിനും ഈ പപ്പായ നമ്മളെ വളരെയധികം സഹായിക്കും. അതുപോലെ ശരീരഭാരം കുറയ്ക്കാനായിട്ട് പപ്പായ നമ്മൾ ഭക്ഷിക്കുന്നത് നമുക്ക് നല്ലതാണ്. അതുപോലെ ഒട്ടനവധി ഗുണങ്ങൾ ഈ പപ്പായയ്ക്ക് ഉണ്ട്. അതുകൊണ്ട് ഈ പപ്പായ നമ്മൾ നമ്മുടെ വീടുകളിൽ എല്ലാവരും വെച്ച് പിടിപ്പിക്കാനായിട്ട് പരിശ്രമിക്കണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താങ്ക് യു. ഞങ്ങളുടെ വീട്ടിലുള്ള കണ്ട പപ്പായ മരത്തുമുള്ള പപ്പായണത് കണ്ടോ, ഇത് ഒരു തരം പപ്പായാണ്. ഇത് ഇതുപോലെ തന്നെ 10-15 പപ്പായ ഉണ്ട് ഞങ്ങളുടെ. പപ്പായയുടെ ഷേപ്പ് ഇത് വലുതായി നല്ല ഉണ്ട പപ്പായായിട്ട് വരുന്നതാണ് കേട്ടോ. ഇത് നമുക്ക് പച്ചയ്ക്ക് നമുക്ക് കറി വയ്ക്കാം, പിന്നെ പഴുപ്പിച്ച് കഴിക്കാം, എല്ലാം നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. ഈ പപ്പായ ഉണ്ട് പപ്പായ, ഇത് ഈ പപ്പായ വേറെ ഷേപ്പ്. ഇത് ആൺപപ്പയാണ്, പക്ഷെ ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ അത് വെട്ടിക്കളഞ്ഞിട്ടില്ല. കാരണം എന്താണെന്നോ, ഇതുമുണ്ടല്ലോ എല്ലാ ദിവസവും കിളികൾ വന്നിട്ട് ഈ ആൺപൂവിൻ്റെ ഇതിൽ നിന്ന് തേൻ കുടിക്കും. അത് കാണാൻ നല്ലതാണ്, പക്ഷെ ഞങ്ങൾക്ക് അതിൻ്റെ വീഡിയോ ഒന്നും പിടിക്കാൻ പറ്റിയിട്ടില്ല. എപ്പോഴും വന്ന് കിളികൾ വന്ന് ഇതിൽ നിന്ന് തേൻ കുടിക്കാറുണ്ട്. ഇപ്പൊ കിളികൾ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നില്ല, പക്ഷെ പറ്റുകയാണെങ്കിൽ കിളികളുള്ളപ്പോ